കുറുമാത്തൂർ പുല്ലാഞ്ഞിയോട് വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി രമ്യ വിജയിച്ചു. 645 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി റിയാസ് ചേരുകയാണ്. റിയാസ്, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? കൃഷ്ണേന്ദു, പ്രത്യേകം കൃഷ്ണേന്ദു പറഞ്ഞതുപോലെ 645 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സി പി ഐഎമ്മിലെ വി രമ്യ, എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി രമ്യ കുറുമാത്തൂർ പഞ്ചായത്തിലെ 7-ാം വാർഡായ പുല്ലാഞ്ഞിയോട് സീറ്റിൽ വിജയിച്ചിരിക്കുന്നത്. ഇത് എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ സിറ്റിംഗ് സീറ്റ് തന്നെയാണ്. നേരത്തെ ഇവിടെ പി പി ഷൈനി ആയിരുന്നു കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇവിടെ എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് വിജയിച്ചിരുന്നത്. അന്ന് തുടർന്ന് ഇവരവിടെ വാർഡ് മെമ്പർ ആവുകയും അവർക്ക് ആരോഗ്യവകുപ്പിൽ ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് അവർ രാജിവെച്ചു. ഈ ഒഴിവിലേക്കായിരുന്നു ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്തെല്ലാം തന്നെ 3 മുന്നണികളും വ്യക്തമാക്കിയിരുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരുന്ന വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവർ എല്ലാവരും മുന്നോട്ട് പറഞ്ഞിരുന്നത്. അതിൽ അക്കാര്യത്തിലും കൂടി എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകെ 1285 വോട്ടർമാരാണ് ഈ വാർഡിലുള്ളത്. അതിൽ തന്നെ 1040 പേർ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് 82.86% പേർ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിൽ ഈ 1040-ൽ 799 വോട്ടുകളാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പോൾ ചെയ്തത്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി 154 വോട്ടുകളും അതുപോലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി 87 വോട്ടുകളുമാണ് പോൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ യു ഡി എഫിന് വേണ്ടി മത്സരിച്ചത് മൂലയിൽ ബേബി ആയിരുന്നു. യു ഡി എഫിന് വേണ്ടി മത്സരിച്ചത് അവർ ജനശ്രീയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ മഹിളാ മോർച്ച നേതാവായ എം ശീതളയാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചത്. ഇപ്പോൾ വിജയിച്ചിരിക്കുന്ന വീരമ്യ, അതായത് ഡിവൈഎഫ്ഐ നേതാവും കൂടിയാണ് വീരമ്യ, വീരമ്യ കൂടാതെ കുടുംബശ്രീ പ്രവർത്തക എന്നൊരു ആനുകൂല്യം കൂടി വീരമ്യക്കുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ ആ സീറ്റ് വീണ്ടും എൽ ഡി എഫിന് മികച്ച രീതിയിൽ നിലനിർത്താൻ സാധിച്ചു എന്നുള്ള ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ കുറുമാത്തൂർ പുല്ലാഞ്ഞിയോട് വാർഡിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃഷ്ണേന്ദ്ര, റിയാസ്, ഇപ്പോൾ എൽ ഡി എഫ് ഈ സീറ്റ് നിലനിർത്തിയിരിക്കുകയാണ്. ഇവരുടെ ഒരു പ്രവർത്തനങ്ങൾക്കുള്ള മികച്ച അംഗീകാരം എന്ന് ഈ രണ്ടാമത്തെ വിജയത്തെ പറയാൻ സാധിക്കുമോ? കൃഷ്ണേന്ദു, തീർച്ചയായും അങ്ങനെ തന്നെ വേണം നമ്മൾ വിലയിരുത്താൻ. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 മുന്നണികളും ഒരുപോലെ ഒരേ സ്വരത്തിൽ പറഞ്ഞ കാര്യം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കും എന്ന കാര്യമായിരുന്നു. ആ കാര്യത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും വിജയിച്ചത് എൽ ഡി എഫ് ആണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ അന്ന് 1049 വോട്ടുകളാണ് പോൾ ചെയ്തിരുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ 1040 വോട്ടുകളാണ് പോൾ ചെയ്തിരുന്നത്. കഴിഞ്ഞ തവണത്തേതിനെ അപേക്ഷിച്ച് 9 വോട്ടുകളുടെ പോളിംഗ് കുറവായിരുന്നിട്ട് കൂടിയും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പി അന്നത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പി ശരിക്ക് 4-8 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള വീരമ്യ, ഇന്നിപ്പോൾ വിജയിച്ചിരിക്കുന്ന വീരമ്യ വിജയിച്ചത് 645 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം 63% വോട്ടുകൾ പോൾ ചെയ്തതിൽ തന്നെ 63% വോട്ടുകൾ അവർക്ക് സമാഹരിക്കാൻ സാധിച്ചു എന്നുള്ളത്, പകുതിയിലേറെ ശതമാനത്തിലേറെ വോട്ടുകൾ സമാഹരിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരുപക്ഷെ എൽഡിഎഫിന്റെ ഒരു വലിയ വിജയമായി തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും. മാത്രമല്ല യു ഡി എഫിനെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ച വോട്ടുകളുടെ വിഹിതത്തിൽ നിന്നും വലിയൊരു കുറവ്, ഗണ്യമായൊരു കുറവ് ഈ വാർഡിൽ വന്നിരിക്കുന്നു. ഇത് എൽ ഡി എഫിനെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റൊക്കെ തന്നെയാണ്. പക്ഷെ അപ്പോഴും അവർ കൃത്യമായ ഒരു സിറ്റിംഗ് സീറ്റ് എന്ന ആലസ്യം കാണിക്കാതെ കൃത്യമായ പ്രവർത്തനങ്ങൾ, വീടുകൾ കയറി 2-3 തവണ അവർ പ്രചരണം നടത്തിയതിന്റെ ഒരു ഫലം കൂടിയാണ് പോളിംഗ് വളരെ മന്ദഗതിയിലാവുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ മഴ മാറിയ ഉടനെ തന്നെ കൂടുതൽ സാധിച്ചു പഞ്ചായത്തിലോ ഉണ്ടാക്കിയിട്ടുള്ള എൽ ഡി എഫിന്റെ പ്രവർത്തകർ, പ്രത്യേകിച്ച് പ്രവർത്തകരെല്ലാം തന്നെ ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ്. അവരെല്ലാം തന്നെ ഇപ്പോൾ കുറുമാത്തൂർ പഞ്ചായത്തിന്റെ ആസ്ഥാനം നിലനിൽക്കുന്ന അല്ലെങ്കിൽ വോട്ടെണ്ണൽ കേന്ദ്രം കൂടിയായിട്ടുള്ള ഈ കുറുമാത്തൂർ പഞ്ചായത്തിന്റെ ആസ്ഥാനമുള്ള ചുരുക്കം പ്രദേശത്ത് ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അവരുടെ ആഹ്ലാദ പ്രകടനം, ഈ വിജയിച്ച സ്ഥാനാർത്ഥിയെ ആനയിച്ചുള്ള ആഹ്ലാദ പ്രകടനം എല്ലാം തന്നെ ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങും. കാരണം മഴ മാത്രമാണ് ഇപ്പോൾ ഒരു നേരിയ ഇവിടെ ഉള്ളത്. അതൊക്കെ മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രകടനം തുടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇത് ജനങ്ങൾ തന്ന വലിയ അംഗീകാരം എന്നാണ് നേതാക്കൾ നമ്മോട് പ്രതികരിച്ചത്. കൃഷ്ണേന്ദു.